ഫാന്റസി വേൾഡ് വിത്ത് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മാത്രമാട്ടോ ഞാൻ ഇപ്പോൾ ഈ കാഴ്ചകളെ പിടിക്കുന്നത്. അപ്പോൾ മഴയൊക്കെ പെയ്ത് തോർന്ന് നിൽക്കുന്നതുകൊണ്ട് നല്ല അടിപൊളി സീനറിയാണ്. കണ്ടു കഴിഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് കണ്ടോട്ടെന്ന് വിചാരിച്ചിട്ട് മാത്രം ഞാൻ എടുക്കുന്നത് കേട്ടോ. ഞങ്ങൾ കൂമ്പാറ മുതൽ പിന്നെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഫുള്ള് നല്ല സീനറി ആട്ടോ. ഇത് കാണാനായിട്ട് തന്നെയാണ് ഒരുപാട് ആൾക്കാർ താഴെ പ്രദേശത്തു നിന്നൊക്കെ ഇങ്ങോട്ട് കയറി വരുന്നത് തന്നെ. നമ്മളീ പോകുന്ന സ്ഥലത്തിന് ഒരുപാട് ചരിത്രങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാട്ടോ. അതൊക്കെ നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പം പറയാം. ഇതൊരു പാറയാട്ടോ, അടിപൊളി പാറയാ. കാണുന്നത് അടിപൊളിയാട്ടോ. ബൈക്കിലും കാറിലും ജീപ്പിലൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നതാട്ടോ. അപ്പം മഴയൊക്കെ പെയ്ത് തോർന്നുകൊണ്ട് തന്നെ നല്ലൊരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കക്കാടംപുഴയിൽ നിന്ന് വാളന്തോട് കൂടിയാണ് നമ്മൾ ഈ കോഴിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നത് കേട്ടോ. ഇതിപ്പം വാളന്തോട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നതുകൊണ്ട് ഇവിടെ വീടുകളിലൊക്കെ ചെടികളൊക്കെ വിൽക്കുന്നൊക്കെ ഉണ്ട്. ഇതെൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീടാട്ടോ, രാജി എന്ന് അവളുടെ പേര്. അവളുടെ ഇവിടെ വെച്ച് പൂന്തോട്ടമൊക്കെ ഉണ്ട്. വരുന്നവർക്കൊക്കെ ആവശ്യമുള്ളവർക്കൊക്കെ വന്ന് ഇവിടുന്ന് ചെടിയൊക്കെ മേടിച്ച് പോകാനൊക്കെ സാധിക്കും. കാഴ്ചകളൊക്കെ കണ്ട് ഹാപ്പി ആയിട്ടൊക്കെ ആട്ടോ എല്ലാവരും മടങ്ങുന്നത്. അങ്ങനെ നമ്മൾ ഇത് വാളന്തോട് കുരിശുപള്ളിയാണ്. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് താഴേക്കാട്ടോ നമ്മൾ പോകുന്ന വഴിക്കും നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ പ്രത്യേകം വെച്ച് കഴിഞ്ഞാൽ റോഡിന് തീരെ വീതി കുറവാട്ടോ. കഷ്ടി ഒരു വണ്ടി പാസ് ചെയ്യാനുള്ള സ്ഥലമേ ഉള്ളൂ. അപ്പം യാത്രക്കാരൊക്കെ വരുമ്പം കെയർ ചെയ്യണം. അല്ലെങ്കിൽ അപകടം ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. വളവൊക്കെ നല്ലോണം ഉണ്ട്. ഇത് കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന എൻട്രി. ഇവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട് കേട്ടോ. വലിയ ആൾക്കാർക്ക് 40 രൂപയും പിള്ളേർക്കാണെങ്കിൽ 10 രൂപയൊക്കെയാണ്. ഇവിടെ നമ്മുടെ ഇതിൻ്റെ ചരിത്രമൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ വഴിയെ പറയാം. പിന്നെ വരുന്നവർക്കൊക്കെ ഇവിടെ ബാത്റൂം സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ടോയ്ലറ്റൊക്കെ ഉണ്ട്. നമ്മൾ പല കാഴ്ചകളും കണ്ടിട്ടുണ്ടാവും. മനുഷ്യന്മാരൊക്കെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. പക്ഷെ മരങ്ങൾ തമ്മിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. ഈ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിന് ചുറ്റുമുള്ള ഈ വനം പന്തീരായിരം എന്ന പേരിലാട്ടോ അറിയപ്പെടുന്നത്. നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ കാണുന്നത് ഇങ്ങനെയാട്ടോ. ഇവിടെ ചുറ്റും കാടാണ്. ഈ കാണുന്നതാണ് കോഴിപ്പാറ വെള്ളച്ചാട്ടം. ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടോ. ഇവിടെ വെള്ളമുണ്ട്. അതുപോലെ തന്നെ കൂടുതലായിട്ടുള്ള പാറയാണ്. വെള്ളത്തേക്കാൾ കൂടുതലുള്ള പാറയാണ്. ഒരുപാട് പേരുണ്ട്. കുഞ്ഞു മക്കളൊക്കെയാണ് ഓടി കളിക്കാനും. പിന്നെ കപ്പിയൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് കുറേയൊക്കെ സേഫ് ഉണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം. ശാന്തത ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയൊരു സ്ഥലമാട്ടോ. വെള്ളം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണ്. നമ്മൾ പണ്ട് വന്ന് അവിടെ വന്ന് കുളിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് ഇങ്ങനെ കമ്പിയൊന്നുമില്ലായിരുന്നു. നമുക്ക് ഇഷ്ടം പോലെ ഏത് വേണേലും കയറി നടക്കായിരുന്നു. ഇപ്പം മൊത്തത്തില് വരമ്പൊക്കെ ആയി. പക്ഷെ അന്ന് ഇത്രയും വെള്ളമൊന്നുമില്ലല്ലോ, മഴയൊന്നുമില്ലല്ലോ. അതൊന്നുമല്ല, വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അന്ന് അങ്ങനെയല്ല. പുറത്തുനിന്ന് ആൾക്കാർ കുറവായിരുന്നു. ഇവിടെ വരവൊന്നും ഇല്ലായിരുന്നു. അന്നേരം ഒന്നും ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ നാട്ടുകാർ മാത്രം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ നിന്ന് കമ്പിയും ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടല്ല ഏത് വേണേലും ആർക്ക് വേണേലും കയറി നടക്കായിരുന്നു. പക്ഷേ അന്നത്തെ നല്ല ക്ലീൻ ഉണ്ട്. ഇത്ര ആൾക്കാർ വരുന്നതാണെങ്കിൽ ഒന്നുമില്ല. പിന്നെ ഇവിടെ നോക്കാനും ഒക്കെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേരൊക്കെ ഓടി കളിക്കുന്നുണ്ട്. പിള്ളേരൊക്കെ ഹാപ്പി ആട്ടോ അവിടെ. എന്നാ പറയാം, പിള്ളേരെ ഇവിടെ വിട്ടാൽ പേടിക്കേണ്ട ഒരു അല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് അധികമൊന്നുമില്ല. അങ്ങനെയല്ല, കാണാനില്ലെന്നല്ല. വെള്ളവും മൊത്തത്തിൽ നല്ല കാട്, നല്ല തണുപ്പ്, നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ട് കാണാനൊന്നുമില്ല. പക്ഷേ ഇവിടുന്ന് പോകുന്നില്ല, ആരും പോകുന്നില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. എന്നാ അറിയത്തില്ല. വരുന്നവരും അടുത്തൊന്നും പോകുന്നില്ല. ഞാൻ ഇങ്ങനെ ഇരിക്കുവാണ്. കാണാൻ രസമുണ്ട്. മഴക്കാലത്ത് ഇത് ഫുള്ള് നിറഞ്ഞു. ഈ മഴക്കാലത്ത് ഇത് വെള്ളം ഇവിടെയൊക്കെ കയറി പോകുന്നു. പെട്ടെന്ന് മഴ പെയ്താലും ശരി, ഈ കമ്പിട്ട് എടുത്തോളം വെള്ളം ഇങ്ങനെ കയറി വരും. ആദ്യം കുറച്ചുകൂടെ താഴെ ഭാഗത്തേക്കായിരുന്നു കേട്ടോ കമ്പി കെട്ടുന്നത്. അതൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടപ്പോൾ പിന്നെ ഇങ്ങോട്ട് കുറേ കൂടെ. അതിന്റെ കാരണം എന്നാ പറയുക, ആദ്യം അത്ര ഇറക്കിയായിരുന്നു ഇട്ടെ. അപ്പം വെള്ളം പെട്ടെന്ന് വരുമ്പോൾ ആൾക്ക് മാറാൻ വേണ്ടി ബുദ്ധിമുട്ട് വരും. അപ്പം ഇച്ചിരി ഇപ്പൊ ഇച്ചിരി കയറ്റിയിട്ട് അതുകൊണ്ടാണ്. അപ്പം പെട്ടെന്നൊരു മഴ വന്നു കഴിഞ്ഞാൽ ആളെ മാറ്റാൻ കഴിയും. പിന്നെ നമ്മളറിയാതെ നമ്മളെ ഇങ്ങനെ ഫോറസ്റ്റുകാർ അവിടുന്ന് ഇവിടുന്ന് രക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ അപകടമൊക്കെ ഒരുപാട് ഉള്ളൊരു സ്ഥലമാണ്. ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ നമുക്ക് വലിയ വെള്ളമൊന്നും തോന്നിയല്ല കേട്ടോ. ഈ കാണുന്ന ഓരോരോ കുഴികളെന്ന് പറഞ്ഞാൽ നല്ല ആഴമുണ്ട്. അതുപോലെ ചുഴിയുള്ള സ്ഥലങ്ങളൊക്കെയാണ്. പണ്ടൊക്കെ ഇവിടെ വെള്ളത്തിലൊക്കെ വിട്ടുകൊണ്ടിരുന്നപ്പം എല്ലാവരും ഇറങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ കുറേ പേര്
ഈ ചുഴിയിലൊക്കെ പെട്ട് മരണപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. അതിന് ശേഷമാട്ടോ ഇങ്ങനെ കമ്പിയൊക്കെ ഇട്ട് ആൾക്കാരെയൊക്കെ നിയന്ത്രിച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ആരെയും അങ്ങോട്ട് ഇറക്കാത്തത്. കാരണം പുറത്തുനിന്ന് വരുന്നവർക്കൊന്നും ഇതൊന്നിനെക്കുറിച്ചൊന്നും അറിവുണ്ടായില്ല. പിന്നെ ഈ പന്തീരായിരം കാടെന്ന് പറഞ്ഞാൽ ഒരു 1200 ഏക്കർ കൂടുതലുള്ളൊരു ഇതാണ്. അതുകൊണ്ടാണ് പന്തീരായിരം എന്ന് അറിയപ്പെടുന്നത് തന്നെ. ഇവിടെ പണ്ട് കാലത്ത് പഴശ്ശിരാജയൊക്കെ ഒളിവിൽ കഴിഞ്ഞിരുന്ന സ്ഥലമൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ ഈ പന്തീരായിരത്തിന് കുറേ ആദിവാസികളൊക്കെ ഉണ്ട്. പിന്നെ ഈ പുഴയുടെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പശ്ചിമഘട്ടത്തിൽ നിന്ന് കുറുവൻപുഴ എന്നാണ് ഇതിൻ്റെ ഉത്ഭവം അറിയപ്പെടുന്നത്. പിന്നെ ഇത് മനുഷ്യൻ്റെ സ്പർശമൊന്നും ഏൽക്കാതെയാണ് ഈ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൽ വരെ ഒലിച്ചെത്തുന്നത് കേട്ടോ. പിന്നെ ഇത് ഒഴുകി ചെല്ലുന്നത് ചാലിയാർ പുഴയിലേക്കാണ്. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളും പിന്നെ ഈ കാട്ടിലാണെങ്കിൽ ആനയും കടുവയും കുരങ്ങും മലയണ്ണാനും കരടി അങ്ങനെ ഒരുപാട് മൃഗങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഒരുപാട് ചിത്രശലഭങ്ങളും അവിടെ പുറത്ത് നമ്മൾ ബോർഡ് വെച്ചിരുന്നു കണ്ടതാണ്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ കോഴിപ്പാറയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. കാഴ്ചകളും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല കാണാനാണെങ്കിലും രസമുണ്ട്, അതുപോലെ ഇരിക്കാനൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും നല്ല സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഇരിക്കാൻ ഒരുപാട് സ്ഥലമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ പുതിയ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും